Hello, Assalamu alaikum. Welcome back to our channel for moms. ഇന്ന് നമ്മുടെ റെസിപ്പി ഡേറ്റ്സ് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഈത്തപ്പഴം ബിസ്ക്കറ്റ് ആണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് ഐറ്റം ആണിത്. ഡേറ്റ്സ് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ ആകെയുള്ളൊരു ബുദ്ധിമുട്ടായിട്ടുള്ള പാർട്ട് എന്ന് വെച്ചാൽ ഈത്തപ്പഴത്തിൻ്റെ കുരു കളയലാണ്. ബാക്കിയൊക്കെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ, വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇത് ചേർത്ത് കൊടുത്താലായിരിക്കും കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാവുക. ഇനി ചേർക്കാൻ പോകുന്നത് വെള്ള എള്ളാണ്. വെള്ള എള്ളൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ചേർക്കാൻ. ഇനി നമുക്ക് ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാം. ടീ ബിസ്ക്കറ്റ് ഏതെങ്കിലും ഇതേപോലെ പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് പൊടിയാൻ പാടില്ല. പൊടിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ്സ് ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. പിന്നെ ബിസ്ക്കറ്റിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമ്മുടെ ഡേറ്റ്സിനേക്കാളും കൂടാൻ പാടില്ല, അതിനേക്കാൾ കുറഞ്ഞിരിക്കണം ബിസ്ക്കറ്റ്. അപ്പോൾ അത് എത്ര വേണമെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഷേപ്പ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ റോൾസ് ആക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ബോൾസ് ആക്കി മാറ്റുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് കാണാം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്കിത് ബോൾസ് ആക്കി മാറ്റാം. ബോൾസ് ആക്കി മാറ്റുന്നതാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതെങ്ങനെയാണ് റോൾ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അലുമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഡേറ്റ്സ് ബിസ്ക്കറ്റ് മിക്സ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. നന്നായിട്ട് റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അലുമിനിയം ഫോയിൽ കൊണ്ട് റാപ്പ് ചെയ്തെടുക്കാം. ഇത് റാപ്പ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ എടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല ഷേപ്പിൽ നമുക്ക് ഡേറ്റ്സ് ബിസ്ക്കറ്റ് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റോൾ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ബോൾസ് ആക്കി മാറ്റുകയോ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഡേറ്റ്സ് ബിസ്ക്കറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള പാർട്ട് എന്ന് വെച്ചാൽ ഈത്തപ്പഴത്തിൻ്റെ കുരു കളയൽ മാത്രമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ബിസ്ക്കറ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.